അമൃത് മീഡിയയുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വീടില്ലാത്തവർക്ക് വീട് ലഭിക്കുന്ന ഒരു പദ്ധതിയെ കുറിച്ചിട്ടുള്ള വിവരങ്ങളാണ് ഈ ഒരു വീഡിയോയിലൂടെ നിങ്ങളുമായി ഷെയർ ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ആദ്യം തന്നെ ഈ ഒരു വീഡിയോ ലൈക്ക് ചെയ്തു വെക്കുക, എങ്കിൽ കൂടുതൽ ആളുകളിലേക്ക് ഈ ഒരു വീഡിയോ എത്തിച്ചേരുന്നതായിരിക്കും. ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാനും ആ ബെൽ നോട്ടിഫിക്കേഷനിൽ ഓൾ എന്ന ഓപ്ഷൻ എനേബിൾ ചെയ്യുവാനും മറക്കരുത്. ഈ ഒരു പദ്ധതിയുടെ പേര് പ്രധാനമന്ത്രി ആവാസ് യോജന. കേന്ദ്ര സർക്കാർ ഈയിടെ പ്രഖ്യാപിച്ച എല്ലാവർക്കും വീട് പദ്ധതിക്ക് മന്ത്രിസഭ അംഗീകാരം നൽകി കഴിഞ്ഞു. പാവപ്പെട്ടവർക്ക് ഭവന വായ്പയിൽ ഇളവുകൾ നൽകുന്നതിന് ഉൾപ്പെടെയുള്ള ആനുകൂല്യങ്ങളാണ് പദ്ധതിയിൽ ഉള്ളത്. നഗരങ്ങളിലെ എല്ലാ ദരിദ്ര കുടുംബങ്ങൾക്കും വീട് നൽകുന്ന പദ്ധതിയുടെ മാർഗനിർദ്ദേശങ്ങൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദി പുറത്തിറക്കി. 7 വർഷം കൊണ്ട് പൂർത്തിയാക്കുന്ന പദ്ധതിക്ക് കേന്ദ്ര സർക്കാർ സാമ്പത്തിക സഹായം നൽകും. ഭർത്താവും ഭാര്യയും വിവാഹം കഴിക്കാത്ത മക്കളും അടങ്ങുന്ന കുടുംബമാണ് പദ്ധതിയുടെ ഗുണഭോക്താക്കൾ. ഗുണഭോക്താക്കൾ ആകുന്ന കുടുംബത്തിലെ അംഗങ്ങളിൽ എല്ലാവർക്കും രാജ്യത്തെവിടെയും വീണ്ടെടുക്കുവാൻ പാടില്ല എന്ന് മാർഗനിർദ്ദേശത്തിൽ പറയുന്നു. പുതിയ പദ്ധതിയുടെ ഗുണഭോക്താക്കൾ ആകുന്നതിന് മാത്രമായിരിക്കും പുതുതായി കുടിയേറിയ താൽക്കാലിക കുടിയേറ്റക്കാരെ പരിഗണിക്കുന്നത് എന്നും പ്രത്യേകം നിർദ്ദേശിച്ചിട്ടുണ്ട്. അടിസ്ഥാന സൗകര്യങ്ങളോടെ 30 ചതുരശ്ര മീറ്റർ വിസ്താരമുള്ള വീടുകളുടെ നിർമ്മാണ സഹായമാണ് സർക്കാർ നൽകുക. വീടിന്റെ വലുപ്പത്തിന്റെ കാര്യത്തിൽ സംസ്ഥാന സർക്കാർ കേന്ദ്ര വികസന മന്ത്രാലയവുമായി കൂടി ആലോചിച്ച് മാറ്റങ്ങൾ വരുത്താം. അധിക സാമ്പത്തിക ബാധ്യത കേന്ദ്ര സർക്കാർ വഹിക്കില്ല. 2011 സെൻസസിൽ കണക്കാക്കിയ 4041 പട്ടണങ്ങളിലാണ് പദ്ധതി ഒന്നാം ഘട്ടമെന്ന നിലയിൽ സംസ്ഥാനങ്ങളും കേന്ദ്രഭരണ പ്രദേശങ്ങളും നിർദ്ദേശിക്കുന്ന 100 നഗരങ്ങളിൽ പദ്ധതി 2017 മാർച്ചിന് മുൻപ് നടപ്പാക്കും. ഈ ഒരു പദ്ധതിക്ക് അർഹരായ അംഗങ്ങൾ ഇവരൊക്കെയാണ്: സാമ്പത്തികമായി പിന്നോക്കം നിൽക്കുന്നവർ, ചേരി നിവാസികൾ, താഴ്ന്ന വരുമാനക്കാർ തുടങ്ങിയവർക്കാണ് ആനുകൂല്യം ലഭിക്കുക. ഇവരിൽ തന്നെ വിധവകൾ, വനിതകൾ, പട്ടികജാതി പട്ടികവർഗക്കാർ, ഭിന്നശേഷിക്കാർ തുടങ്ങിയവർക്ക് മുൻഗണന ലഭിക്കും.